ഹലോ, ഹായ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ലൈഫ് സ്റ്റൈൽ ഡയറീസ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. ഇന്ന് വന്നിട്ട് കുറച്ച് ലേറ്റായിട്ടോ, അപ്പോൾ സമയം ഒരു നമ്മുടെ മിഡ്നൈറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈയൊരു സമയം എൻ്റെ വർക്കൗട്ട് സമയം ഇന്ന് ഒത്തിരി ലേറ്റായി. അപ്പോൾ കഴിഞ്ഞ ഡേ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നു. അപ്പോൾ രണ്ട് ഡേ നമുക്ക് വർക്കൗട്ടിനൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഹർത്താലായിരുന്നു. അങ്ങനെ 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 കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ ഫുള്ളി ബിസി ആയിരുന്നു. അപ്പോൾ പിന്നീട് ഞാനിന്ന് വന്നതാണ്. അപ്പം ഇടയ്ക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കുറച്ച് പെൻഡിങ് ആയി വർക്കൗട്ട്സ്. അപ്പം എന്താ പറയുക, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പം ഇവിടെ വന്നപ്പോൾ വർക്കൗട്ടിന് ഇടയ്ക്കാണ്, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇനിയും വേണം വർക്കൗട്ട് ചെയ്തിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. സോ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിൻ്റെ കാര്യം ആരും മറക്കല്ലേ, എല്ലാവരും വേഗം തന്നെ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വയറിന് എക്സസൈസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ കഴിക്കുന്ന ഫുഡ് എന്താണെന്ന് കുറേ പേരെനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു മെയിൽ വെച്ചിട്ട്. ഞാൻ വയറ് കുറയ്ക്കാൻ ചെയ്യുന്നത് ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കിലോ കുറേ ഡയറ്റ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ ഡയറ്റ് ചാർട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ ഡയറ്റ് ചാർട്ട് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം കുറേ പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. എൻ്റെ വയറിന് റിസൾട്ട് വന്നു തുടങ്ങിയില്ല കേട്ടോ കുറേ. കാരണം എനിക്ക് ഫസ്റ്റ് ടൈം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 53, 54 ഒക്കെയായിരുന്നു. 54 ഒക്കെ കുറച്ച് വർക്കൗട്ടിന് മുമ്പ് തന്നെ ഞാനൊന്ന് ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. 53 ഞാൻ സ്റ്റാർട്ട് ചെയ്ത്, ഇപ്പോൾ ഒരു 51, 50 ആ ഒരു റേഞ്ച് നിൽക്കുകയാണ്. 51, 52 അങ്ങനെ ഫിഫ്റ്റി വൺ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ കഴിക്കുന്ന ഡയറ്റ് ചാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ഞാൻ ഇഡ്ഡലി ദോശ പുട്ട് അങ്ങനെ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ചോറൊഴിച്ച് ചോറ് ചീനി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒഴിച്ച് കാപ്സ് അടങ്ങിയ അധികമായിട്ട് അടങ്ങിയ ഇത്തരം ഫുഡുകൾ അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ രാവിലെ ഉണ്ടാക്കുന്ന എല്ലാ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാറുണ്ട്. അതായത് ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി, അങ്ങനെയുള്ള എന്ത് സംഭവമാണെങ്കിലും അതാണ് ഞാൻ കഴിക്കുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് വന്നിട്ട് ഞാൻ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ചോറെടുക്കും. കുറച്ച് ചോറെന്ന് വെച്ചാൽ സ്വല്പം, ഇത്രയും മാത്രം ചോറെടുക്കും. ഒരു 20% മാത്രം ചോറെടുത്തിട്ട് ഒരു ബാക്കി ഒരു ഏകദേശം ഒരു 40% ആ പ്ലേറ്റിൽ ഞാൻ അവിയലാണ് എടുക്കാറ്. ഈ അവിയലാണ് ഞാൻ കഴിക്കുന്നത്. അവിയലിൻ്റെ കൂടെ കുറച്ച് അവിയൽ തന്നെ നമ്മൾ കഴിക്കുമ്പോൾ അങ്ങ് ഒഴിച്ച് എടുപ്പ് തോന്നില്ല. അപ്പം അതിന് വേണ്ടി കുറച്ച് ചോറുകൂടെ എടുക്കും. അപ്പോൾ അതാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. പിന്നെ എൻ്റെ വർക്കൗട്ടിന് മുമ്പ്, പ്രീ വർക്കൗട്ട് ആവുന്ന സമയം, മീൻസ് എൻ്റെ വർക്കൗട്ടിന് മുമ്പ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുട്ട പുഴുങ്ങിയ മുട്ടയുടെ 2 വെള്ള ഒരു ഫുള്ള് മുട്ട. വർക്കൗട്ടിലെ ആ ഒരു എനർജിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ടാണ് ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ട് രാത്രി ഒന്നുകിൽ ചപ്പാത്തി അരിക്കും 2 എണ്ണം. അത് സാധാരണയായിട്ട് പയറൊക്കെ കഴിക്കുന്നവർക്ക് പയറ് കഴിക്കാട്ടോ. ചില ഡേയ്സ് പയറ് പുഴുങ്ങിയതായിരിക്കും, ചില ഡേയ്സ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ടയർഡായിട്ടൊക്കെ വരുന്ന സമയത്ത്, ചിലപ്പോൾ ഇതൊക്കെ വീട്ടിലാണെങ്കിലും മോളൊക്കെ ഇല്ലേ, അപ്പം അമ്മയ്ക്കാണെങ്കിലും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ കുറച്ച് ചോറിട്ട് കഴിക്കാറുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഫോളോ ചെയ്യാറില്ല കേട്ടോ. പക്ഷെ എനിക്ക് പറഞ്ഞു തരാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ പച്ചക്കറികൾ മാക്സിമം കഴിക്കുക. കുക്കുംബർ, ക്യാരറ്റ് ഇതൊക്കെ അരിഞ്ഞത് മാക്സിമം നിങ്ങൾ കഴിക്കുക. പയർ പുഴുങ്ങിയത് അങ്ങനെയൊക്കെയുള്ള എന്താ പ്രോട്ടീൻസ് അടങ്ങിയ ഫുഡുകൾ നിങ്ങൾ കഴിക്കുക. എന്നിട്ട് ഈ കാപ്സ് അടങ്ങിയ ഈ ഏത്തപ്പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്യുക. അതുപോലെ ചോറ് മാക്സിമം അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് റിസൾട്ട് ഉറപ്പാണ്. അതിനോടൊപ്പം നമ്മൾ നല്ല ഹെവി കാഴിയോ ആൻഡ് വർക്കൗട്ടോട് ചെയ്യുവാണെങ്കിൽ 100% ഷുവറാണ്. അപ്പം ട്രൈ ചെയ്യുന്ന ആളുകൾ ഇതൊക്കെ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു ഡയറ്റ് ചാർട്ട് ഫോളോ ചെയ്യുക എന്നുള്ളത്. നിങ്ങളൊരു 1 മന്ത് ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് തോന്നും. നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായവും പറയുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.